ബോട്ടിൽ ആർട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇതിനു വേണ്ടി ഒരു ബോട്ടിൽ ഇതുപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിട്ടുണ്ട്. ഏത് ഷേപ്പിലുള്ള ബോട്ടിൽ വേണമെങ്കിലും ഇതിനു വേണ്ടി എടുക്കാവുന്നതാണ്. അടുത്ത് വേണ്ടത് ഫെവിക്കോൾ ആണ്. ഗം ഒഴിക്കാൻ ഒരു ചെറിയ അടപ്പിൽ രണ്ട് അടപ്പ് നിറച്ചും ഗമ്മും ഒരടപ്പ് വെള്ളവും ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അത് ബോട്ടിലിൽ ഫുള്ളായി ഇതുപോലെ അപ്ലൈ ചെയ്തെടുക്കുക. അതിൽ ടിഷ്യൂ പേപ്പർ രണ്ട് കോട്ട് ഫുള്ളായി ബോട്ടിൽ അപ്ലൈ ചെയ്യണം. ഫസ്റ്റ് ഒരു കോട്ട് ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചിട്ട് വീണ്ടും ഗം തേച്ച് വീണ്ടും ടിഷ്യൂ പേപ്പർ ഒട്ടിക്കുക. ഇനി ചിരട്ടയാണ് വേണ്ടത്. ഈ ബോട്ടിലിന് മൂന്ന് ചിരട്ട മതിയാകും. ചിരട്ട വെള്ളത്തിൽ കുതിർത്ത് അതിന്റെ ചകിരിക്ക് മാറ്റി ക്ലീൻ ചെയ്ത് ഉണക്കി ചെറിയ പീസ് ആക്കി വെച്ചതാണിത്. ഇനി ബോട്ടിൽ നന്നായി ഉണങ്ങിയതിന് ശേഷം അതിൽ അക്രിലിക് പെയിന്റ് ബ്ലാക്ക് കളർ ഫുള്ളായി അപ്ലൈ ചെയ്ത് കൊടുക്കണം. അത് നന്നായി ഉണങ്ങിയതിനു ശേഷം ചിരട്ടയുടെ ചെറിയ പീസസ് ഗ്ലൂ ഗൺ വെച്ച് ബോട്ടിൽ ഫുള്ളായി ഒട്ടിച്ചു കൊടുക്കുക. പല ഷേപ്പിലുള്ള പീസ് മിക്സ് ചെയ്ത് ഇതുപോലെ ഒട്ടിക്കുക. അതിനുശേഷം ഗോൾഡൻ കളർ അല്ലെങ്കിൽ മെറ്റാലിക് ഗോൾഡൻ കളർ ചിരട്ടയുടെ പീസിൽ മാത്രം അടിച്ചു കൊടുക്കുക. അത് നന്നായി ഉണങ്ങിയതിനു ശേഷം ലാസ്റ്റ് ഷൈനിങ്ങിന് വേണ്ടി വാർണിഷ് അടിച്ചു കൊടുക്കാം. ഫൈനലി ബോട്ടിൽ വെള്ളം നിറച്ച മണി പ്ലാന്റ് അല്ലെങ്കിൽ ബാംബു പ്ലാന്റ് ഇട്ട് വെക്കാം. ഈ ബോട്ടിലർ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.